മണർകാട് മേത്താപറമ്പ് വാലേപ്പിടിയിലെ മാലിന്യങ്ങൾ മണർകാട് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ നീക്കം ചെയ്തു. ഇനി മാലിന്യം തള്ളിയാൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. മണർകാട് പഞ്ചായത്തിലെ കാവുംപടി താന്നിക്കപ്പടി റോഡിൽ മേത്താമ്പറമ്പ് വാലേപ്പിടിയിൽ പാലത്തിന് സമീപം പാടത്തേക്ക് വെള്ളമൊഴുകുന്ന ചാലിലേക്ക് വർഷങ്ങളായി വലിച്ചെറിയപ്പെട്ട ടൺ കണക്കിന് മാലിന്യങ്ങൾ മണർകാട് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ നീക്കം ചെയ്തു. വലിച്ചെറിയൽ വിമുക്ത കേരളം ക്യാമ്പയിന്റെ ഭാഗമായാണ് പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ ഹരിതകർമ്മസേനയുടെ സഹകരണത്തോടെ നീക്കം ചെയ്തത്. മാലിന്യങ്ങൾ വലിച്ചെറിയുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിനൊപ്പം പിഴ ഈടാക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് അധികാരികൾ മുന്നറിയിപ്പ് നൽകി. വാഹനങ്ങളിലെത്തി ജനവാസം കുറഞ്ഞ പ്രദേശങ്ങളിലും വഴിയോരങ്ങളിലും തോടുകളിലും രാത്രി സമയങ്ങളിൽ മാലിന്യം തള്ളുകയാണ്. പരിപാടിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ബിജു കെ സി നിർവഹിച്ചു. മെമ്പർമാരായ ജെസ്സി ജോൺ, ബിനു രാജു, പഞ്ചായത്ത് സെക്രട്ടറി ബിജു തോമസ് മാത്യു, അസിസ്റ്റന്റ് സെക്രട്ടറി സുധീർ എം എൻ, ശുചിത്വ മിഷൻ ബ്ലോക്ക് റിസോർട്ട് പേഴ്സൺ ഹരികുമാർ മറ്റക്കര, ആർ ജി എസ് എ കോർഡിനേറ്റർ ആശിഷ് എം എസ്, പൊതുപ്രവർത്തകരായ ഹേമന്ത് എം ജി, മനോജ് പി ടി തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. മണ്ണാട് പഞ്ചായത്തിലെ കാവുംപടി താന്നിക്കപ്പടി റോഡിലെ വാലേപ്പിടിക്കൽ ഏകദേശം ഒരു 6 വർഷമായുള്ള വേസ്റ്റാണ് നമ്മളിന്ന് നീക്കം ചെയ്യുന്നത്. ടൺ കണക്കിന് മാലിന്യമാണ് നമ്മളിന്ന് ഈ തോടിന് സൈഡിൽ നമ്മൾ നീക്കം ചെയ്യുന്നത്. നമുക്കറിയാം നമ്മുടെ ഒരു സംസ്കാരത്തെ വലിച്ചേരി നമ്മളിപ്പോൾ ഈ പ്രദേശമുള്ളവരല്ല, പല ഈ ജില്ലയിൽ തന്നെ പല സ്ഥലത്തുള്ള ആൾക്കാരെ അവിടെ കൊണ്ട് വേസ്റ്റിട്ടുണ്ട്. കുറേയേറെ സാധനങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്, കുറേയേറെ ആൾക്കാരുടെ വസ്തുവിനൊക്കെ ഇട്ടിട്ടുണ്ട്. കഷ്ടമായ നിയമ നടപടി നമ്മൾ സ്വീകരിക്കുന്ന കാര്യത്തിൽ ഇനി ഇവിടെ വേസ്റ്റിട്ടാൽ പഞ്ചായത്ത് കൃത്യമായ പിഴ ചുമത്തി ഇതിൻ്റെ ഉത്തരവാദപ്പെട്ട ആൾക്കാരെ കണ്ടെത്തിക്കൊണ്ട് മാതൃകമായ ശിക്ഷ നടത്തുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഏതായാലും ഞങ്ങളുടെ രാവിലത്തെ ഈ പരിപാടി രാവിലെ 10 മണിക്കുള്ള പരിപാടിയാണ്, 3 മണിയോടെയാണ് നമ്മൾ ഈ പരിപാടി അവസാനിക്കുന്നത്. കണക്ക് കണക്ക് മാലിന്യമാണ് നമ്മൾ ശേഖരിച്ച് ഹരിതകർമ്മ സേനയുടെ പഞ്ചായത്ത് അസിസ്റ്റന്റിൻ്റെ നേതൃത്വം അതുപോലെ തന്നെ ഈ ആർ പി എമാർക്കുമായി ബന്ധപ്പെട്ട് ഹരിത മിഷൻ്റെ ആർ പി ഒക്കെ ബന്ധപ്പെട്ട് അവരുടെ എല്ലാവരും കൂടി ചേർന്നുകൊണ്ടാണ് ഞങ്ങൾ ഈ പരിപാടി നടത്തി പാൻ ചെയ്ത് അത് നടപ്പിലാക്കിയത്. ഈ ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ നമ്മുടെ പഞ്ചായത്ത് ചെറിയ ചെറിയ സ്ഥലങ്ങളൊക്കെ ഇതുപോലെ വേസ്റ്റ് കണ്ടിട്ടുണ്ട്. അത് നമ്മൾ എടുത്ത് നമ്മുടെ പഞ്ചായത്തിന് ഒരു മാലിന്യ മുക്തമായ പഞ്ചായത്തിൻ്റെ ആശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ നടപടി നടത്തുന്നത്. ഐ4 ന്യൂസ്, ഏറ്റുമാനൂർ.